ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്ത്രീകളിൽ കാണപ്പെടുന്ന PCOD അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന കണ്ടീഷനെ പറ്റിയാണ്. എന്താണ് ഈ കണ്ടീഷൻ? സ്ത്രീകളിലെ ഓവറിയുടെ വലിപ്പം സാധാരണഗതിയേക്കാൾ കൂടുകയും അതിൽ ചെറിയ നീർക്കൊട്ടോടുകൂടിയ സിസ്റ്റ് അഥവാ ചെറിയ ചെറിയ മുഴകൾ കാണപ്പെടുകയും ചെയ്യുന്ന കണ്ടീഷനാണിത്. ഇത്തരമൊരു കണ്ടീഷൻ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും ഇറഗുലർ പീരിയഡ്, മുഖക്കുരു അഥവാ ആസ്നെ, അതുകൂടാതെ ബോഡി ഹെയർ, എക്സസ് ബോഡി ഹെയർ ഗ്രോത്ത്, വെയ്റ്റ് ചേഞ്ച്, വെയ്റ്റ് കൂടുന്ന അവസ്ഥ, ഹെയർ ലോസ്, മുടി കൊഴിയുന്ന അവസ്ഥ തുടങ്ങിയവയാണ് പ്രധാനമായും PCOD പേഷ്യൻസുകളിൽ കാണപ്പെടുന്ന സിംറ്റംസുകൾ. ഇനി എന്താണ് ഇതിൻ്റെ കാരണം? ഇതിൻ്റെ എക്സാക്റ്റ് റീസൺ എന്താണെന്ന് അൺനോണാണ്. പക്ഷേ ചില ഘടകങ്ങൾ ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ജനറ്റിക് ഫാക്ടറാണ്. അതുകൂടാതെ എക്സസ് ആൻഡ്രജൻ ഹോർമോൺ, ആൻഡ്രജൻ ഹോർമോണിൻ്റെ അവസ്ഥ കൂടുന്നതുകൊണ്ടാണ്. അതുകൂടാതെ ഇൻസുലിൻ്റെ അളവ് കൂടുന്ന അവസ്ഥ, അതുകൂടാതെ ലോ ഗ്രേഡ് ഇൻഫ്ലമേഷൻസ്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും PCOD കാരണമായ റീസണുകൾ. PCOD നിർണയത്തിന് ലാബുകളിൽ ടെസ്റ്റ് ചെയ്യുന്നൊരു ടെസ്റ്റാണ് PCOD ടെസ്റ്റ് പ്രൊഫൈൽ. ഏകദേശം 2000-3000 ഇടയ്ക്കാണ് ഇതിൻ്റെ പ്രൈസ്. ഫാസ്റ്റിംഗ് ബ്ലഡ് സാമ്പിളാണ് നമ്മൾ ഇതിനായിട്ട് കൊടുക്കേണ്ടത്. എന്തൊക്കെയാണ് ഇതിൽ ടെസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ലൂട്ടിനൈസിങ് ഹോർമോൺ അഥവാ LH ഹോർമോൺ ടെസ്റ്റ്, ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അഥവാ FSH ഹോർമോൺ ടെസ്റ്റ്, തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അഥവാ TSH ഹോർമോൺ ടെസ്റ്റ്, പ്രൊലാക്റ്റിൻ, ഫാസ്റ്റിംഗ് ഇൻസുലിൻ, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, ടെസ്റ്റോസ്റ്റിറോൺ, LH-FSH റേഷ്യൂ, HbA1c, ലിപ്പിഡ് പ്രൊഫൈല്, ഈസ്ട്രജൻ. ഇതാണ് പ്രധാനമായിട്ടും PCOD ടെസ്റ്റ് പ്രൊഫൈലിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റുകൾ. ഇനിയിപ്പോൾ ഇത് ഓരോന്നും എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇത് PCOD കണ്ടീഷനിലിൻ്റെ ലെവൽ എങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്ന ലൂട്ടിനൈസിൻ ഹോർമോൺ അഥവാ LH ഹോർമോൺ ടെസ്റ്റാണ്. ലൂട്ടിനൈസിൻ ഹോർമോൺ സാധാരണ അതിൽ സ്ത്രീകളിൽ സെക്ഷൽ ഡെവലപ്മെൻറ്റിനും മെൻസ്ട്രൽ സൈക്കിൾ കൺട്രോളിനൊക്കെ സഹായിക്കുന്നതാണ്. ഇതിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവുലേറ്റിംഗ് ഫീമെയിലിൽ ഈ ഫോളിക്കുലർ ഫേസിൽ 1.7 മുതൽ 13.3 മില്ലി ഇൻ്റർനാഷണൽ യൂണിറ്റ് പെർ ML ആയിരിക്കും. അത് മിഡ് സൈക്കിൾ ആകുമ്പം 4.1 മുതൽ 68.7 വരെ ആയിരിക്കും. ലൂട്ടിനൈസിങ് ഫേസ് ആകുമ്പോഴത്തേനും 0.5 മുതൽ 10.8 വരെ ആയിരിക്കും. ആഫ്റ്റർ മെൻസ്ട്രേഷൻ ഇത് 14.4 മുതൽ 62.2 മില്ലി ഇൻ്റർനാഷണൽ യൂണിറ്റ് പെർ ML ആയിരിക്കും. എന്നാലും PCODൻ്റെ കേസിൽ ഇത് ഇതിൻ്റെ അളവ് കൂടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഹോർമോൺ എന്ന് പറഞ്ഞാൽ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അഥവാ FSH ആണ്. ഇതും മെൻസ്ട്രൽ സൈക്കിൾ കൺട്രോളിനും അത് എഗ്ഗിൻ്റെ ഗ്രോത്തിനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇതിൻ്റെ നോർമൽ റേഞ്ച് എന്ന് പറഞ്ഞാൽ ഫോളിക്കുലർ ഫീമെയിലിൽ ഫോളിക്കുലർ ഫേസിൽ 4.5 മുതൽ 11 മില്ലി ഇൻ്റർനാഷണൽ യൂണിറ്റ് പെർ ML ആയിരിക്കും. അതുപോലെ മിഡ് സൈക്കിളിൽ ഇത് 3.6 മുതൽ 20.6 വരെ ആയിരിക്കും. ലൂട്ടിയൽ ഫേസിൽ ഇത് 1.5 മുതൽ 10.8 വരെ ആയിരിക്കും. ആഫ്റ്റർ മെനസ്ട്രേഷൻ ഇത് 36.6 മുതൽ 168.8 വരെ മില്ലി ഇൻ്റർനാഷണൽ യൂണിറ്റ് പെർ ML ആയിരിക്കും ഇതിൻ്റെ നോർമൽ റേഞ്ച്. അതായത് PCOD കേസിൽ ഇതിൻ്റെ അളവ് നോർമലാകാനും അത് കുറയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി പ്രൊലാക്റ്റിൻ, ഇത് സ്ത്രീകളിൽ മിൽക്ക് ഡെവലപ്മെൻറ്റിനൊക്കെ സഹായിക്കുന്ന ഹോർമോണാണ്. സാധാരണഗതിയിൽ ഇത് 4.3 മുതൽ 28.9 നാനോഗ്രാം പെർ മില്ലി ലിറ്റർ ആയിരിക്കും നോർമൽ റേഞ്ച്. എന്നാൽ PCOD കേസിൽ ഇതിൻ്റെ അളവ് കൂടാനുള്ള സാധ്യതയുണ്ട്. അടുത്തെന്ന് പറഞ്ഞാൽ ഇൻസുലിൻ ആയിരിക്കും. ഇൻസുലിൻ നമ്മൾ ഡയബറ്റിക് കണ്ടീഷനിൽ ചെക്ക് ചെയ്യുന്ന ഉണ്ടോ എന്നറിയാൻ വേണ്ടി ചെക്ക് ചെയ്യുന്നതാണ്. നോർമൽ ഇത് 25 മില്ലി ഇൻ്റർനാഷണൽ യൂണിറ്റ് പെർ ലിറ്റർ ആയിരിക്കും. എന്നാൽ ഇത് PCOD ഉള്ള കേസിൽ ഇതിൻ്റെ അളവ് കൂടാനുള്ള സാധ്യതയുണ്ട്. കണ്ടീഷൻ നമ്മൾ ഹൈപ്പർ ഇൻസുലിനിമിയ എന്നറിയപ്പെടുന്നു. അടുത്ത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറാണ്. നോർമലായിട്ട് 70 മുതൽ 110 മില്ലിഗ്രാം പെർ ഡെസി ലിറ്ററാണ്. ഇതിൻ്റെ അളവും ചില സമയങ്ങളിൽ കൂടാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് ഹോർമോൺ എന്ന് പറയുന്നത് ടെസ്റ്റോസ്റ്റിറോൺ ആണ്. ഇത് നമ്മൾ ആൻഡ്രോജൻ ഹോർമോണിൻ്റെ ലെവൽ എങ്ങനെയാണെന്ന് അറിയാൻ നോക്കുന്നതാണ്. നോർമൽ ഫീമെയിലിൽ ഇത് 15 മുതൽ 70 നാനോഗ്രാം പെർ ഡെസിലിറ്റർ ആയിരിക്കും. എന്നാൽ PCODൻ്റെ കേസിൽ ഇതിൻ്റെ അളവ് കൂടാനുള്ള സാധ്യതയുണ്ട്.
അടുത്തത് LHFSH റേഷ്യോ ആണ്. സാധാരണഗതിയിൽ ഇത് 1:2 ആണ് കാണേണ്ടത്. എന്നാൽ PCOD കേസിൽ ഇത് 2:1, 3:1 എന്നീ റേഷ്യോയിലൂടെയാണ് കാണപ്പെടുന്നത്. അടുത്തത് HbA1c ആണ്. അതായത് ഷുഗർ ലെവൽ, ഡയബറ്റിക് കൺട്രോൾ ലെവൽ ചെക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടെസ്റ്റാണിത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റാണ്. അതായത് ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവുകൾ നിർണ്ണയിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ടെസ്റ്റാണ്. പ്രധാനമായിട്ടും ടോട്ടൽ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ്സ്, ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ തുടങ്ങിയവയാണ് ഇത് ചെക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ അളവും PCOD കേസിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് ഈസ്ട്രജൻ ആണ്. ഈസ്ട്രജൻ്റെ അളവും PCOD കേസിൽ ഇൻക്രീസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് പ്രധാനമായിട്ടും PCOD പ്രൊഫൈൽ ടെസ്റ്റിൽ നമ്മൾ പ്രധാനമായിട്ടും ടെസ്റ്റ് ചെയ്യുന്ന ഹോർമോണുകൾ. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോയ്ക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.